ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വഫ്രയിലേക്ക് പോവുകയാണ്. വഫ്രയിൽ നമ്മളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ദിവസം താമസിക്കാനുള്ള പരിപാടിയിലാണ്. സമയം അങ്ങനെ വൈകുന്നേരമായിരിക്കുന്നു. വഫ്രയിൽ താമസിക്കാനുള്ള ഫാം ഹൗസൊക്കെ നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം പോയിട്ട് ഇന്ന് അവിടെ താമസിച്ചിട്ട് നാളെ വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്ക് തിരിച്ചു വരിക, അങ്ങനെയാണ് പ്ലാൻ. കുട്ടികളൊക്കെ നല്ല ഉല്ലാസത്തിലാണ്. വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോഴാണ് ഇതുപോലൊരു നല്ല അടിപൊളി പരിപാടി കിട്ടിയത്. വനിതാരത്നങ്ങളൊക്കെ കഥ പറയുന്ന തിരക്കിലാണ്. കൂട്ടത്തിൽ അല്ലറ ചില്ലറ പാചക പരിപാടികൾ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് കപ്പ, ചേമ്പ് ഒക്കെ റെഡിയാക്കുന്നുണ്ട്. കപ്പ, ചേമ്പ്, കാന്താരി, ഉണക്കമീൻ, ബീഫ് ഫ്രൈ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിഭവം. ഇവിടെ ബാർബിക്യൂ ചെയ്യാനുള്ള കനലൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പാചകം ചെയ്യുന്ന സാധനങ്ങളൊക്കെ റെഡിയായി വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും. അതുകൊണ്ട് ഞങ്ങൾ കഴിക്കാനായിട്ട് പൊറോട്ട, ചിക്കൻ കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കപ്പയുടെ പരിപാടികളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. അപ്പോഴേക്കും ഗ്രില്ല് ചെയ്യാനായിട്ട് മീനൊക്കെ വെച്ചിട്ടുണ്ട്. ശരി എന്നാണ് ഈ മീനിൻ്റെ പേര്. ഇവിടെ കുട്ടികളൊക്കെ കാർഡ് വെച്ച് കളിക്കുന്നുണ്ട്. ഈ കളിയുടെ പേര് ഊണോ എന്നാണ്. കുട്ടികൾ കളിക്കുന്ന ഒരു പ്രത്യേക കളിയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ബാർബിക്യൂ മീനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ പല സെറ്റായിട്ടാണ് വെക്കുന്നത്. ആദ്യത്തെ സെറ്റ് ഏകദേശം വെന്തിട്ടുണ്ട്. ഫിഷ് ഗ്രില്ലിന് ശേഷം ചിക്കൻ കാലുകൾ ഗ്രില്ല് ചെയ്യുന്ന പരിപാടി ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ചിലർക്ക് ജോലി ചെയ്യാൻ വയ്യാതെ ഊഞ്ഞാലാടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിപ്പാണ്. കഴിപ്പോട് കഴിപ്പ്. അങ്ങനെ ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ ക്യാമ്പ് ഫയറൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് തടിയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിരുന്നു. അതുകൂടാതെ ഞങ്ങൾ റോഡ് സൈഡിൽ നിന്ന് കുറേ തടിയൊക്കെ പെറുക്കൊണ്ട് വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ചതിന് ശേഷം കുട്ടികളൊക്കെ ഊഞ്ഞാലാടാൻ ആരംഭിച്ചു. ഇവിടെ അതിശക്തമായ ബാഡ്മിൻ്റൺ ടൂർണമെൻ്റ് നടക്കുന്നുണ്ട്. പൊരിഞ്ഞ പോരാട്ടമാണ് നടക്കുന്നത്. ക്യാമ്പ് ഫയർ ഇപ്പോഴും നന്നായിട്ട് കത്തുന്നുണ്ട്. അതിൻ്റെ ചുറ്റും എല്ലാവരും ഇരിക്കുന്നുണ്ട്. പക്ഷേ ഉറക്കം വന്ന് തുടങ്ങി. സമയം ഒരുപാടായി. കുറച്ച് പേര് കരോക്കിയിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. അങ്ങനെ മുട്ട വറക്കുന്നു, മുട്ട പുഴുങ്ങുന്നു. തലേ ദിവസത്തെ പൊറോട്ടയിൽ ആവി കയറ്റുന്നു. അങ്ങനെ രാവിലെ തന്നെ ഫാമിൻ്റെ പരിസര പ്രദേശങ്ങളിലൂടെയൊക്കെ ഒന്ന് നടന്നു കാണാൻ തീരുമാനിച്ചു. ഇതാണ് ഫാമിൻ്റെ പുറകുവശം. ഇവിടെയാണ് ഞങ്ങൾ
വണ്ടികളൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തിരുന്നത്. നല്ല മനോഹരമായ മഞ്ഞപ്പൂവുള്ള ചെടികളൊക്കെ ഇവിടെ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. ഫാം ഹൗസിൻ്റെ ബാക്ക് സൈഡിൽ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു വരാന്തയുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് നേരെ ചെല്ലുന്നത് മെയിൻ ഗേറ്റിൻ്റെ ഭാഗത്തേക്കാണ്. അവിടുന്ന് നമ്മളിങ്ങനെ ഇടത് ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു വലിയ ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്. അവിടുന്ന് നമ്മൾ നേരെ ഫാമിൻ്റെ ഫ്രണ്ട് വശത്തെത്തിയിരിക്കുകയാണ്. ഈ സിറ്റൗട്ടിൻ്റെ മേൽക്കൂരയിലൊക്കെ ഈ പനയുടെ ഓലയാണ് ഇട്ട് വെച്ചേക്കുന്നത്. ഇവിടെ ഒരു ടെൻ്റുണ്ട്. ടെൻറ്റിൻ്റെ അകഭാഗം കൂടെ ഒന്ന് കാണാം. അകത്തെ ഒരു ദീവാനി പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഇത് കൂടാതെ വേറെ ഒരു ടെൻറ്റും കൂടെ ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് കാണുന്നത് മറ്റൊരു ദിവാനിയാണ്. അപ്പോഴേക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തിരക്കിലാണ്. അടുത്തത് ഒരു ദം ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകളാണ്. ചിക്കനൊക്കെ നേരത്തെ തന്നെ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി അരിയിലൊക്കെ ഒരു ഭാഗത്ത് അങ്ങനെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. കുട്ടികളങ്ങനെ ഗെയിമുകളൊക്കെ കളിച്ച് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നു. നമ്മുടെ ബിരിയാണിയുടെ മസാലയാണ്. ബിരിയാണിയുടെ റൈസ് വെന്തിട്ടുണ്ട്. അതങ്ങനെ പാത്രം കൊണ്ടും കൈ കൊണ്ടുമൊക്കെ വീശി തണുപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. മസാലക്കൂട്ടൊക്കെ അങ്ങനെ യമ്മി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഭാഗത്തെ അപ്പോഴും വീശൽ തുടരുന്നുണ്ട്. ബിരിയാണിയുടെ പുറത്ത് വിതറാനുള്ള ഉള്ളി ഫ്രൈ ആണ് ഇത്. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിടാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ അവസാനം ദമ്മിട്ടതിൻ്റെ മുകളിൽ കുറച്ച് മുട്ടയൊക്കെ പെറുക്കി വെച്ച് അലങ്കരിച്ച് അതിനുശേഷം വാഴയിലയും അലൂമിനിയം ഫോയിലും ഒക്കെ വെച്ച് അടച്ചു പൂട്ടി സീൽ ചെയ്ത് കുട്ടികളൊക്കെ അങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ കളിക്കാൻ ആരംഭിച്ചു. അതിനുശേഷം നമ്മുടെ ദം ബിരിയാണി തുറക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ബിരിയാണി നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. അങ്ങനെ ബിരിയാണി കഴിച്ചിട്ട് കുട്ടികളൊക്കെ വീണ്ടും കളിയൊക്കെ തുടങ്ങി. അങ്ങനെ കുറേ നേരം കൂടെ അവിടെ ചിലവഴിച്ച് വൈകുന്നേരം ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഏതാണ്ട് ഒരു 5:30 ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. സമയം ഏതാണ്ട് സന്ധ്യ കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു അടിപൊളി വഫ്ര ട്രിപ്പിന് ശേഷം ഞങ്ങളങ്ങനെ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി.